ഇപ്പോൾ സജി ചെറിയാൻ MLA ടെലിഫോൺ ലൈനിൽ ചേരുന്നു. ശ്രീ സജി ചെറിയാൻ, താങ്കൾ ഏറ്റവും ഒടുവിൽ മനസ്സിലാക്കുന്ന കാര്യം എങ്ങനെയാണ്? രക്ഷാപ്രവർത്തനം ഏത് രീതിയിൽ പുരോഗമിക്കുന്നുണ്ട് അവിടെ? എന്ന് ആദ്യം മനോരമ ചാനലിനെ പറ്റി ഒരു പരാതി എനിക്ക് പറയാനുള്ളത്. ഞാന് വെളുപ്പിനെ 3 മണിക്ക് മംഗലം ഭാഗത്ത് ആളുകളെ ഏറ്റെടുക്കാൻ ചെല്ലുമ്പോൾ നിങ്ങളെ ചാനലുകാർ വന്നിട്ട് കോമഡി കാണിച്ചിട്ട് പോവായിരുന്നു. എന്റെ ഒരു കമന്റ് പോലും മേടിച്ചില്ല. എന്റെ ജനങ്ങൾ ഇത്രയും വിഷമിക്കുന്ന പറഞ്ഞിട്ട് മൈൻഡ് ചെയ്തില്ല. അതിന്റെ പരാതി ആദ്യത്തെ പറയുകയാണ്. നിങ്ങൾ 4 ദിവസം കഴിഞ്ഞ് വിളിച്ചൊരു സന്തോഷം. 10,000 പേര് നാളെ വൈകിട്ടുള്ളിൽ മരിക്കും. എയർ ലിഫ്റ്റിംഗ് അല്ലാതെ യാതൊരു മാർഗമില്ല. 4 ദിവസമായി മിലിറ്ററികൾ ആവശ്യപ്പെടുന്നു, 4 ദിവസമായി എയർഫോഴ്സിന് ആവശ്യപ്പെടുന്നു, 4 ദിവസമായി നേവികൾ ആവശ്യപ്പെടുന്നു. ഞങ്ങളുടെ പ്രദേശം സമനില പ്രദേശമാണ്. അച്ചൻകോവിലും പമ്പയാറും മനുമലയാറും ഒരുപോലെ കരകവിഞ്ഞൊഴുകുകയാണ്. നിങ്ങൾ പറയുന്ന സാധാരണ ഒഴുക്കല്ല. 2 നില കെട്ടിടത്തിനേക്കാൾ ഉയരങ്ങളിലാണ് ഒഴുകുന്നത്. ഇടനാട് ഭാഗത്ത് 5,000 പേര് മരണാസന്നരായി കിടക്കുകയാണ്. നാക്കട ഭാഗത്ത് 1,500 പേര് മരണാസന്നരായി കിടക്കുകയാണ്. ഞങ്ങളുടെ റിമോട്ട് ഏരിയകൾ മുഴുവൻ പോയി. ഞങ്ങളുടെ ഇപ്പൊ പ്രശ്നം എന്താ? ഞങ്ങളെ 50,000 പേരെ 400ഓളം മത്സ്യത്തൊഴിലാളികൾ പാവപ്പെട്ടവന്റെ ബോട്ട് കൊണ്ടുവന്ന് അവർ സഹായിച്ച 50,000 പേരെ ഞങ്ങളുടെ മണ്ഡലത്തിലെ വിവിധ ക്യാമ്പുകളിൽ താമസിപ്പിക്കുന്നു. അവർക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി ഞങ്ങളുടെ മണ്ഡലത്തിലെ കടകമ്പോളങ്ങൾ മുഴുവൻ സാധനം എടുത്ത് കൊടുത്തു കഴിഞ്ഞു. ഞങ്ങൾക്ക് ഒരു സാധനമില്ല ഈ സ്ഥലത്ത്. ഞങ്ങൾക്ക് എന്താ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ റോഡുകളെല്ലാം വെള്ളത്തിലായി, ഞങ്ങളുടെ പാലമെല്ലാം ഒഴുകിപ്പോയി. ഞങ്ങൾക്ക് പുറത്തുനിന്ന് വണ്ടി വരുന്നില്ല, വരാൻ കഴിയില്ല. ഇന്നു മുതൽ ഞങ്ങൾക്ക് ഏറെ വഴി മാത്രമേ ഇനി ജീവിക്കാൻ കഴിയൂ. ഭക്ഷണം കഴിക്കാതെ 10,000 ആളുകൾ മരിക്കും. വെള്ളം കുടിച്ച് 10,000 മരിക്കും. അടിയന്തരമായി 4 ദിവസമായിട്ട് ആവശ്യപ്പെടുകയാണ്. മിലിറ്ററി ഇറങ്ങണം. ഇവിടെ ഒരു രാഷ്ട്രീയമില്ല സാർ, ഞങ്ങൾക്കൊരു രാഷ്ട്രീയമില്ല. ഞങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഈ മണ്ഡലത്തിൽ എല്ലാവരും ഒന്നിച്ചു നിൽക്കുകയാണ്. ശ്രീ സജി ചെറിയാൻ, താങ്കൾ ഒരു ജനപ്രതിനിധിയല്ലേ, MLA അല്ലേ? മുഖ്യമന്ത്രിയോട് നേരിട്ട് കാര്യങ്ങൾ ധരിപ്പിക്കാൻ താങ്കൾക്ക് എളുപ്പത്തിൽ കഴിയും. അതല്ലേ സാധ്യമാകുന്ന മാർഗം പെട്ടെന്ന് തന്നെ? നിങ്ങൾ ഒരുമാതിരി രാഷ്ട്രീയം ചൊറിഞ്ഞ രാഷ്ട്രീയനോട് ഇപ്പൊ പറയരുത്. മുഖ്യമന്ത്രി സഹായിച്ചുകൊണ്ടാണ് 4 പേര് മത്സ്യത്തൊഴിലാളിയുടെ ബോട്ട് വന്നത്. ഇവിടെ വരേണ്ടത് നേവിയും എയർഫോഴ്സും മിലിറ്ററിയുമാണ്. റിമോട്ട് ഏരിയയിൽ നാളെ എടുക്കാൻ പറ്റുന്നില്ല, കുത്തൊഴുക്കാണ്. വള്ളം പോയി, 3 വള്ളം പൊട്ടിപ്പോയി, 3 പേരെ കാണാനില്ല. ആ റിമോട്ട് ഏരിയയിലോട്ട് പോയി എയർലിഫ്റ്റ് ചെയ്യണം. റിമോട്ട് ഏരിയയിലും ദ്വീപുകളിലുമായി 50,000-ഓളം ആളുകളിൽ 10,000 ആളുകൾ അവശ്യ നിലയിലാണ്. ഇത് പറയുമ്പോൾ ഉടനെ മുഖ്യമന്ത്രി നന്നാക്കോട്ട് കേട്ടാണ്. ഈ കാര്യം പറ, മുഖ്യമന്ത്രി എന്താ ചെയ്യാനാ? മുഖ്യമന്ത്രി ഇവിടെ എന്ത് ചെയ്യാനാ? അദ്ദേഹം സഹായിച്ചു, 400 വോട്ട് വന്നു പോരെ. തീർച്ചയായും ശ്രീ സജി ചെറിയാൻ, മനോരമ ന്യൂസ് ഉൾപ്പെടെ വാർത്തകൾ നൽകുന്നുണ്ട്. ചെങ്ങന്നൂരിൽ അല്ലെങ്കിൽ പത്തനംതിട്ട, ആലപ്പുഴ ജില്ലയുടെ അപ്പർ കുട്ടനാട് മേഖലകളിലെല്ലാം ഇത്തരത്തിൽ 10,000 കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്ന് കൃത്യമായി ഞങ്ങൾ വാർത്ത നൽകുന്നുണ്ട്. അക്കാര്യത്തിൽ ഞങ്ങൾ വീഴ്ച വരുത്തിയിട്ടില്ല എന്ന് തന്നെ പറയട്ടെ. പക്ഷേ ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ, കേന്ദ്ര സർക്കാരിന്റെ അടിയന്തര സഹായം വേണം. താങ്കൾ അത് എടുത്തു പറയുന്നു, ടെലിവിഷനിൽ കൂടെ താങ്കൾ അത് അഭ്യർത്ഥിക്കുന്നു. വളരെ നല്ല കാര്യം തന്നെ. എന്ത് നടപടിക്കാണ് ഇനിയും ശ്രമിക്കേണ്ടത്? കേന്ദ്ര സർക്കാരിനെ സംസ്ഥാന സർക്കാർ ഇത് കൃത്യമായി അറിയിക്കുകയല്ലേ വേണ്ടത്? 2-3 പിന്നെ എന്താ പറയുന്ന ഫ്ലൈറ്റോ അല്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങളോ തരിക, ഞങ്ങളെ സഹായിക്കുക. എയർ ലിഫ്റ്റിംഗ് എന്താ ഒന്നും നടക്കില്ല. നാളെ മേളിൽ നിന്ന് ഭക്ഷണം കൊടുക്കണം. ഒരു 50,000 ഫുഡ് പാക്കറ്റ് ചെങ്ങന്നൂർ തന്നില്ലെങ്കിൽ നാളെ എല്ലാം ചത്തുപോകും. അതുപോലെ ഗതികേടാണ്. സകല മൃഗങ്ങളും ഒരുങ്ങിപ്പോയി, സകല മൃഗങ്ങളും ചത്തുപോയി, ആയിരക്കണക്കിന് വീടുകൾ ഇടിഞ്ഞുപോയി. ഞാനീ പറയുന്ന അതിശോക്തിയല്ല. ഞാൻ 5 ദിവസമായി ഈ ദുരന്തമുഖത്ത് നിൽക്കുകയാണ്. ഞാൻ എന്റെ വണ്ടി അവസ്ഥപ്പെട്ടു, എന്റെ വണ്ടി വെള്ളത്തിൽ പോയി, ഞാൻ ജീവൻ കഷ്ടത്തിൽ രക്ഷപ്പെട്ടതാണ്. ഞാൻ ദുരന്തമുഖത്ത് നിൽക്കുകയാണ്. എനിക്കൊരു രാഷ്ട്രീയം വന്നിപ്പെട്ട് ഇവിടുത്തെ എന്റെ ജനങ്ങളെ രക്ഷിക്കാൻ നിങ്ങൾ പരമാവധി ഹെലികോപ്റ്ററുകൾ, പരമാവധി ഭക്ഷണപ്പൊതികൾ, പരമാവധി എയറോപ്ലെയിനുകൾ, മിലിറ്ററി എല്ലാ സംവിധാനവും നാളെ രാവിലെ 6 മണിക്ക് മുമ്പ് തന്നില്ലെങ്കിൽ നാളെ 5 മണിയാകുമ്പോൾ 10,000 പേരുടെ ശവം എടുക്കാൻ നിങ്ങളുടെ വരണ്ടി വരും. വേറെ കാര്യമൊന്നുമില്ല. ശ്രീ സജി ചെറിയാൻ, ചെങ്ങന്നൂരിൽ നിന്ന് MLA, അദ്ദേഹം സംസാരിക്കുന്നത് വളരെ വൈകാരികമായി തന്നെ. തീർച്ചയായും ഗുരുതരമായ സ്ഥിതിവിശേഷം അവിടെ ഉണ്ട് എന്ന് എല്ലാവരും മനസ്സിലാക്കുന്നുണ്ട്. വാർത്താമാധ്യമങ്ങളൊക്കെ ചെങ്ങന്നൂർ, പത്തനംതിട്ട അല്ലെങ്കിൽ അപ്പർ കുട്ടനാട് ഏരിയ കൂടുതൽ ഫോക്കസ് ചെയ്ത് തന്നെ വാർത്തകൾ പുറത്തെത്തിക്കുന്നുണ്ട്. അതിൽ സംശയമില്ല. മനോരമ ന്യൂസും അക്കാര്യത്തിൽ മുൻപന്തിയിൽ തന്നെയുണ്ട്. നമ്മുടെ റിപ്പോർട്ടർമാർ അവിടെ നിന്ന് എപ്പോഴും വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ഗുരുതരമായ സ്ഥിതിവിശേഷം തന്നെയാണ് ഇത്. മനോരമ ന്യൂസ് പല പ്രാവശ്യം എടുത്തു പറഞ്ഞ കാര്യം തന്നെയാണ്. ഒട്ടേറെ പേർ വീടിന് മുകളിൽ കുടുങ്ങിക്കിടക്കുന്നു. നമ്മൾക്ക് വാർത്ത നൽകുകയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത്
പല വിധത്തിൽ ടെലിവിഷനിലൂടെ വാർത്ത നൽകിക്കൊണ്ടേ ഇരിക്കുകയാണ്. ശ്രീ സജി ചെറിയാൻ എന്തായാലും അദ്ദേഹത്തിന്റെ നാട്ടിലെ ജനങ്ങൾ എന്ന് പറയുന്നത് കേരളത്തിലെ ജനങ്ങളെ രക്ഷിക്കാൻ എല്ലാവരും എല്ലാ സന്നദ്ധ സംഘടനകളും നാട്ടുകാരും ഒന്നടങ്കം പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പരിശ്രമത്തിൽ മനോരമ ന്യൂസും പങ്കാളികളാണ്. വളരെ പ്രാധാന്യത്തോടെ തന്നെ ഞങ്ങൾ ഈ വിഷയത്തെ ഗൗരവത്തോടെ കാണുന്നുണ്ട്. ജിനോ കെ ജോസ് വിശദാംശങ്ങളുമായി ചേരുന്നു. ജിനോ, സജി ചെറിയാൻ അല്പം മുമ്പ് സംസാരിച്ചു. അദ്ദേഹം വളരെ വൈകാരികമായി പറയുന്നു അവിടെ കൂടുതൽ സന്നാഹങ്ങൾ ആവശ്യമുണ്ട്, മിലിറ്ററിയുടെ സേവനം. ഇത് നേരത്തെ തന്നെ പലരും ആവശ്യപ്പെട്ടിരുന്ന കാര്യമാണ്. സൈന്യത്തെ മുഴുവൻ ഏൽപ്പിക്കണം കാര്യങ്ങൾ എന്നുള്ളത്. ഇപ്പോൾ അതിലേക്ക് തന്നെ കൂടുതൽ എത്തുന്നു. അദ്ദേഹം പറയുന്നതനുസരിച്ച് 10,000 അവിടെ മരിച്ചു വീഴും എന്ന് അവിടുത്തെ ജനപ്രതിനിധിയാണ് ഉറക്കെ വിളിച്ചു പറയുന്നത്. എന്താണ് സാഹചര്യം? ഫിജി, ഇക്കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, പമ്പാ നദിയിലെ ജലനിരപ്പ് ഉയർന്നപ്പോൾ ആദ്യം തന്നെ വെള്ളത്തിനടിയിലായ പ്രദേശമാണ് ചെങ്ങന്നൂർ. ഈ ഭാഗത്ത് ഇപ്പോൾ വെള്ളക്കെട്ടിനടിയിലായിട്ട് ഏകദേശം 4 ദിവസം പിന്നിടുന്നു. ഇപ്പോഴും ഈ പല ഭാഗങ്ങളിലും രക്ഷാപ്രവർത്തകർക്ക് എത്തിച്ചേരാൻ സാധിച്ചിട്ടില്ല. നിലവിൽ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമാണെങ്കിൽ പോലും ഇത്ര വലിയ ഒരു ദുരന്തമുഖത്ത് നിലവിലുള്ള സംവിധാനങ്ങൾ ഒട്ടും പര്യാപ്തമല്ല എന്ന് തന്നെ പറയേണ്ടി വരും. അത് തന്നെയാണ് സജി ചെറിയാൻ വളരെ വികാരനിർഭരനായി ഇപ്പോൾ പറഞ്ഞതും. കാരണം ഒരു തരത്തിലും എത്തിച്ചേരാൻ ഉൾഭാഗങ്ങളിലേക്ക് ഒന്നും എത്തിച്ചേരാൻ കഴിയുന്നതേയില്ല. ഈ ഭാഗങ്ങളിലെല്ലാം ആളുകൾ പൂർണ്ണമായും കുടുങ്ങിക്കിടക്കുകയാണ്. ഇവർക്ക് വെള്ളമില്ല, ഭക്ഷണമില്ല, മരുന്നില്ല. കൊച്ചുകുട്ടികളും ഗർഭിണികളും അതുപോലെ തന്നെ വൃദ്ധരും ശസ്ത്രക്രിയ കഴിഞ്ഞും മറ്റു കിടക്കുന്ന രോഗികളും എല്ലാം ഉള്ള. ശരി ജിനോ, അങ്ങനെയെങ്കിൽ ഇന്ന് നേവിയുടെ അല്ലെങ്കിൽ രക്ഷാ ദൗത്യ സംഘത്തിന്റെ ഒക്കെ ഒരു സേവനം എത്രമാത്രം പ്രയോജനപ്പെടുത്താൻ ആ മേഖലയിൽ കഴിഞ്ഞിട്ടുണ്ട്? എത്ര പേരെ രക്ഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്? എത്ര പേർക്ക് ഭക്ഷണം നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്? തുജി, ഇക്കാര്യത്തിലൊന്നും ഒരു കൃത്യമായ കണക്ക് ഒരു ഭാഗത്തു നിന്നും നമുക്ക് ലഭ്യമാകുന്നില്ല. റവന്യൂ അധികൃതരുടെ ഭാഗത്തു നിന്ന് പോലും എന്താണ് സംഭവിക്കുന്നത്, എത്രമാത്രം കൃത്യമായി ഏകോപനത്തോടു കൂടി ഈ കാര്യങ്ങൾ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു എന്നുള്ള കാര്യം ചോദിച്ചു കഴിയുമ്പോൾ പോലും എല്ലാവർക്കും കൃത്യമായ ഒരു മറുപടി നൽകാൻ ഇവരാർക്കും സാധിക്കുന്നില്ല എന്നതാണ് വസ്തുത. വളരെയധികം ആളുകൾ, പ്രത്യേകിച്ച് പമ്പാ നദി അങ്ങനെയുള്ള പമ്പാ നദിയുടെ തീരങ്ങളും മറ്റും വലിയ തോതിലുള്ള ഒഴുക്ക് അനുഭവപ്പെടുകയാണ്. ചെറിയ വള്ളങ്ങളിലൊന്നും ചെന്ന് ഈ ഭാഗത്തേക്ക് അടുക്കാനോ അല്ലെങ്കിൽ അവിടെയുള്ളവരെ പുറത്തേക്ക് എത്തിക്കാനോ ഉള്ള ഒരു സാഹചര്യവും നിലവിലില്ല. പൂർണ്ണമായും ആളുകൾ ഒറ്റപ്പെട്ട് കഴിയുന്ന അവസ്ഥയാണ്. ചില ഭാഗങ്ങളിൽ പുഴയുടെ നടുക്കുകൂടി ആണെങ്കിൽ പോലും വള്ളങ്ങൾ പോയാലും ഇവർക്ക് അരികിലേക്ക് അടുക്കുന്നതിനോ അല്ലെങ്കിൽ അവിടെയുള്ള ആളുകൾക്ക് സഹായം എത്തിക്കുന്നതിനോ ഉള്ള സാഹചര്യമല്ല ഇപ്പോൾ നിലവിലുള്ളത്. വലിയ വള്ളങ്ങൾ അല്ലെങ്കിൽ യന്ത്രവൽകൃത വള്ളങ്ങൾ ആവശ്യമായി വരുന്നു. നാളെ ഇപ്പോൾ നേവിയുടെ ആർമിയുടെ കൂടുതൽ 15 ബോട്ടുകൾ ഇവിടേക്ക് എത്തുമെന്ന് അറിയിക്കുന്നു. അപ്പോൾ കൂടുതൽ ആളുകളെ രക്ഷപ്പെടുത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോഴും കണക്കാക്കണം, ഒരു രാത്രി ഇനിയും ശേഷിക്കുകയാണ് ഇവിടെ. ജിനോ, നേരത്തെ ചെങ്ങന്നൂരിൽ നിന്ന് വന്ന വാർത്തകളും അത്ര ശുഭകരമായിരുന്നില്ല. ജിനോ, അവിടെ നിന്ന് ഒരു വീട്ടിൽ മരണം റിപ്പോർട്ട് ചെയ്യപ്പെടുകയുണ്ടായി. 2-3 പേർ അവിടെ മരിച്ച സാഹചര്യമുണ്ട്. അത് അവർക്ക് പ്രളയക്കെടുതിയിൽ അവർ വീടിന്റെ മുകൾ വശത്ത് എവിടെയായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്ന വിവരം. അവർക്ക് രക്ഷാ സംഘത്തിന് അവിടെ എത്തിപ്പെടാൻ കഴിഞ്ഞില്ല. അവർക്ക് ഭക്ഷണം കിട്ടിയില്ല, വെള്ളം കിട്ടിയില്ല. അത് മരണകാരണമായി. ശ്രീ സജി ചെറിയാൻ പറയുന്നതിലും കാര്യമുണ്ട് ജിനോ. ഫിജി, അത് തന്നെയാണ് നമ്മളും പറഞ്ഞത്. ഇക്കാര്യത്തിൽ പല ഭാഗങ്ങളിലും, പ്രത്യേകിച്ച് പാണ്ടനാട് എടുത്തു പറയേണ്ട സ്ഥലങ്ങളാണ്. പാണ്ടനാട്, അതുപോലെ തന്നെ ഓതറ, മംഗലം, ഈ ഭാഗങ്ങളിലെല്ലാം വലിയ തോതിലുള്ള വെള്ളക്കെട്ടാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ഈ ഭാഗങ്ങളിൽ നിന്നൊന്നും പുറത്തേക്ക് ആളുകൾക്ക് പോരാൻ സാധിക്കുന്നില്ല. ആളുകൾ ഒറ്റപ്പെട്ട് കഴിയുന്നു. ഇവിടെ ആ ഭാഗത്ത് നിന്ന് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ച് ആളുകൾ തന്നെ പറയുന്നു, പുറത്തേക്ക് എത്തിക്കാനുള്ള സൗകര്യമോ കാര്യങ്ങളോ ഇല്ലെങ്കിൽ അത്യാവശ്യം ഭക്ഷണവും മരുന്നും വെള്ളവുമെങ്കിലും എയർ ഡ്രോപ്പ് ആയിട്ടാണെങ്കിൽ പോലും ഈ ഭാഗത്തേക്ക് എത്തിക്കണം. ഇല്ലാതെ കാര്യങ്ങൾ എല്ലാം വളരെ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു. പല സ്ഥലങ്ങളിലും സ്ത്രീകളും കൊച്ചുകുട്ടികളും തളർന്നു വീഴുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു. ജിനോ, ടെലിഫോൺ ലൈനിൽ തുടരുക. ഞാൻ തിരിച്ചെത്താം. പത്തനംതിട്ടയിൽ നിന്ന് വിവരങ്ങളുമായി അനൂപ് ശ്രീധരൻ ചേരുന്നു. അനൂപ്, ചെങ്ങന്നൂരിലെ കാര്യമായിരുന്നു പറഞ്ഞ അവിടെ മഹാ കഷ്ടമാണ്. പക്ഷെ പത്തനംതിട്ടയിൽ ഇതേ സ്ഥിതിവിശേഷം പത്തനംതിട്ടയുടെ പല മേഖലകളിലും തുടരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്ന് ഇപ്പോൾ രാത്രി വൈകുന്നു. എത്ര പേരെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്? കൂടുതൽ സഹായം എത്തിക്കാൻ ഇപ്പോഴും സന്നദ്ധരായി സേവനങ്ങൾ ചെയ്യുന്നവരുണ്ടോ അവിടെ? ഒപ്പം നേവിയുടെ മറ്റ് ഔദ്യോഗികമായ സേവന വൃത്തിയും അവിടെ നടക്കുന്നുണ്ടോ?
ഫിജി, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം പത്തനംതിട്ട ജില്ലയിൽ ഉള്ള സൗകര്യങ്ങൾ വെച്ച് നടക്കുന്നുണ്ട്. PRDയുടെ ഔദ്യോഗിക കണക്കനുസരിച്ച് 8,000-ഓളം പേരെ പുറത്ത് എത്തിച്ചു എന്നാണ് ഒടുവിൽ കിട്ടിയ വിവരം. എന്നാൽ സന്നദ്ധ സംഘടനകളും സന്നദ്ധ പ്രവർത്തകരും എല്ലാം ചേർന്ന് കൂടുതൽ ആളുകളെ പുറത്തെത്തിച്ചിട്ടുണ്ട്. ഇത് ഔദ്യോഗിക കണക്കുകളിൽ ഉൾപ്പെട്ടിട്ടില്ല. എന്തായാലും ഈ PRD പുറത്തുവിട്ട കണക്കുകളേക്കാൾ കൂടുതൽ ആളുകളെ പുറത്തെത്തിക്കാൻ, സംരക്ഷിക്കാൻ ആയിട്ടുണ്ട്. എന്നാൽ പോലും 4 ദിവസമായി ഇവിടെ പ്രളയം തുടങ്ങിയിട്ട് പത്തനംതിട്ട ജില്ലയെ മുഴുവൻ ബാധിച്ച ഒരു പ്രളയമാണ്. ഏതെങ്കിലും ഒരു പ്രദേശത്തല്ല. നേരത്തെ തന്നെ റാന്നി, ആറന്മുള, കോഴഞ്ചേരി പ്രദേശങ്ങളെയാണ് ഇത് ഏറ്റവും കൂടുതൽ പ്രളയം ബാധിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം അപ്രതീക്ഷിതമായി പന്തളം പ്രദേശത്തേക്കും ഇത് വ്യാപകമായി ഉണ്ടായി. ഇന്നലെ മുതൽ പന്തളം പ്രദേശത്ത് ആളുകൾ കുടുങ്ങിക്കിടക്കുകയാണ്. അവരെ രക്ഷിക്കാനുള്ള ശ്രമം ഈ രാത്രിയിലും ഈ നിമിഷത്തിലും നടക്കുന്നുണ്ട്. പക്ഷേ സൗകര്യങ്ങൾ പരിമിതമാണ്. ആ സൗകര്യങ്ങൾ വെച്ചുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോഴും നടക്കുന്നത്, ഏകോപിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും റാന്നി, അതുപോലെ കോഴഞ്ചേരി, ആറന്മുള അനൂപ, അതായത് ഇപ്പോൾ നാട്ടുകാർക്കോ മറ്റുള്ളവർക്കോ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടാൻ കഴിയാത്തൊരു സാഹചര്യം അവിടെയുണ്ടോ? സൈന്യത്തിന് മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ, അതാണോ സാഹചര്യം? സാഹചര്യം അത് തന്നെയാണ് ഫിജി. കാരണം സന്നദ്ധ സംഘടനകൾക്കും അതുപോലെ സന്നദ്ധ പ്രവർത്തകർക്കും ആവശ്യമായ ഉപകരണങ്ങളില്ല. കാരണം രാത്രിയാണ്, വെളിച്ചം വേണം, സംവിധാനങ്ങൾ വേണം. ഈ സംവിധാനങ്ങൾ അത്ര പര്യാപ്തമായ രീതിയിലല്ല സംഘടനകൾക്കും അതുപോലെ സന്നദ്ധ പ്രവർത്തകർക്കുമുള്ളത്. അവർ അവരുടെ പരിമിതിയിൽ നിന്നുകൊണ്ടാണ് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ അതിന് മുന്നിട്ടിറങ്ങിയവരാണ്. പക്ഷെ ഈ പരിമിതികൾ കണക്കിലെടുക്കേണ്ടിയിരിക്കുന്നു. നേരെ മറിച്ച് സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തി എല്ലാ രീതിയിലുമുള്ള ഒരു രക്ഷാപ്രവർത്തനം നടത്തിയാൽ മാത്രമേ ഇനിയും കുടുങ്ങിക്കിടക്കുന്നവരെ എത്രയും വേഗം പുറത്തെത്തിക്കാൻ കഴിയുകയുള്ളൂ. ആ സൗകര്യങ്ങൾ, അതിനുള്ള ആളുകൾ കുറവാണ് എന്നത് ഒരു വസ്തുതയാണ്. ഇവർ അല്ലെങ്കിൽ പ്രവർത്തനങ്ങൾ ഏർപ്പെടുന്നില്ല എന്നതല്ല, ആളുകൾ കുറവാണ്. ഇത്രയധികം ശരി, ഞാൻ തിരിച്ച